ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമുക്ക് ഹോം മെയ്ഡ് കപ്പ് സിറപ്പ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ മഴക്കാലമൊക്കെയാണ്, ഒട്ടുമിക്ക പേർക്കും ജലദോഷം പനിയൊക്കെ വരുമ്പോൾ കപ്പ് സിറപ്പൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കായിരിക്കും ഏറ്റവും നല്ലത്. ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 25 മുഴുവനായിട്ടുള്ള കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ 3 ഗ്രാമ്പു, 1 ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നാടൻ ഇഞ്ചിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ കുറച്ച് തുളസിയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരപ്പിടി തുളസിയിലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു 8 പനിക്കൂർക്കയുടെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു 12 ചുവന്നുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള തുളസിയില പച്ച കളറിലുള്ള തുളസിയിലയാണ്. നിങ്ങൾക്കൊരു കറുത്ത കളറിലുള്ള തുളസിയില കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ട് ആദ്യം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ചുവന്നുള്ളി, കുരുമുളക്, ഗ്രാമ്പു, ഇഞ്ചി ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇഞ്ചി നമ്മളൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്, പെട്ടെന്നൊന്ന് ക്രഷായി കിട്ടാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മളിതൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് പനിക്കൂർക്ക, അതുപോലെ തുളസിയില ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ടൊന്ന് പിച്ചിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇടിക്കല്ലിൽ വെച്ചിട്ടും നമുക്കിതുപോലെ ചതച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ വെള്ളം നമ്മളിത് അരച്ചെടുക്കാനായിട്ട് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി വെള്ളം നമ്മൾ മാറ്റി വെക്കുകയാണ്. നമ്മൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ മിക്സിയുടെ ജാറിലൊക്കെ പറ്റി പിടിച്ചിരിക്കണ ഇതൊക്കെ നമ്മൾ ഈ വെള്ളം വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ടോട്ടൽ നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ആ വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ടോട്ടൽ നമ്മൾ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് 2 ഗ്ലാസ് വെള്ളമുള്ളത് 1 ഗ്ലാസ് വെള്ളമാക്കി വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നടച്ച് വെച്ചിട്ട് ഇടയ്ക്കെടുത്തിട്ടൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഏകദേശമൊക്കെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും, അത് കളറൊക്കെ നല്ല പോലെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൽക്കണ്ടം ചേർത്ത് കൊടുക്കണം. മധുരത്തിന് ആവശ്യമായിട്ട് നമുക്ക് കൽക്കണ്ടം ചേർത്തെടുക്കായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു വൈറ്റ് കളറിലുള്ള കൽക്കണ്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പനം കൽക്കണ്ടം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടുമല്ലോ, അത് ചേർത്ത് കൊടുക്കായിരിക്കും ഏറ്റവും നല്ലത്. അതാവുമ്പോൾ ഇതിന് ഒരു ബ്ലാക്ക് കളറും കിട്ടും. സാധാ നമ്മൾ കപ്പ് സിറപ്പിനൊക്കെ കാണുന്ന ആ ഒരു കളറ് കിട്ടുകയും ചെയ്യും. ഇതാവുമ്പോൾ ഈ ഒരു ഗ്രീനിഷ് കളറിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ കൽക്കണ്ടൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒരു 5 മിനിറ്റും കൂടെ ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഒരു 25 മിനിറ്റാണ് നമ്മളിത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഗ്ലാസ് കപ്പ് സിറപ്പായിട്ട് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഏകദേശമൊക്കെ ഒന്ന് ചൂടാറിന് ശേഷം ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് ഇതുപോലെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ മുതിർന്നവർക്ക് ഓരോ ടീസ്പൂണ് വീതം 2 നേരം കഴിക്കാം. കുട്ടികൾക്ക് 1 ടീസ്പൂണ് വീതം 1 നേരം കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.